ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. എല്ലാവർക്കും സുഖം തന്നെയാന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വീഡിയോയിൽ ഒരു ഈവനിങ് സ്നാക്ക് കാണിച്ചുതരാം. ഒന്നുമില്ല, ഒരു സിമ്പിൾ റെസിപ്പിയാണ്. കായ്പോള, വെറും കായ്പോളല്ല, സേമിയ കായ്പോള എന്ന് പറയാം. അതിനായിട്ട് ഞാനിതാ രണ്ട് നേന്ത്രപ്പഴം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിന്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു പാന് വെച്ച് കൊടുത്തിന്. അതൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് ഗീയും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. കുറേ ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പം ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്യുന്നതെന്നേ ഉള്ളൂ. പഴം എടുക്കുമ്പം നല്ല പഴുത്ത പഴം നോക്കിയിട്ട് എടുക്കാം. തീരെ പഴുപ്പില്ലാത്ത പഴം എടുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു പുളിപ്പ് വരും. അല്ലാണ്ട് ഇങ്ങനെ പഴുത്ത പഴം എടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാ പഴം ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. അതവിടെ മാറ്റി വെക്കുക. ഇനി വേറൊരു സോസ് പാനിലേക്ക് ഞാൻ കുറച്ച് വെള്ളമൊഴിച്ചിന്. അതൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ നേരിയ വേമിസലില്ലേ, അതിട്ട് കൊടുക്കുക. ഭയങ്കര തിന്നായിട്ടുള്ളതാണ് ഇത്. ഇതാണ് കാണാനും പിന്നെ കഴിക്കാനെല്ലാം രസം ഉണ്ടാവുക. വേമിസലി ഞാൻ ഓൾമോസ്റ്റ് അരക്കപ്പ് ഇട്ടിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇത് പെട്ടെന്ന് കുക്കായിക്കോളും. ഒരു 5 മിനിറ്റ് മതി ഇത് കുക്കാവാൻ. കുക്കായി കഴിഞ്ഞാൽ പിന്നെ അത് ഫ്ലെയിം ഓഫാക്കിയിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് മാറ്റാം. വെള്ളം കളഞ്ഞിട്ട് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ഈ പോളിൻ്റെ എഗ് ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിതൊരു ബോളെടുത്തിട്ട് അതിലേക്ക് 4 മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കുട്ടിയൊക്കെ ആക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഷുഗറെല്ലാം കുറച്ചിട്ടാണ് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 ടേബിൾ സ്പൂൺ ഷുഗർ ഇടുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ 4 ടേബിൾ സ്പൂൺ വരെ ഇടാം. ഞാനിപ്പോൾ കുട്ടിയൊക്കെ കൂടി ആക്കുന്നതുകൊണ്ടാണ്, 3 അവർക്ക് ഷുഗർ അധികം കൊടുക്കുന്നത് നല്ലതല്ലോ, അതുകൊണ്ട് കുറച്ച് കുറച്ചതാണ്. പിന്നെ 1 നുള്ള് ഉപ്പ്, ഈ ഷുഗറൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ പാലില്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയില്ലേ, അത് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അത് നല്ല സോഫ്റ്റ് ആവും നമ്മളെ കായ്പോള. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത കായില്ലേ, അതിട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് പറ്റി പിടിച്ചതെല്ലാം ഒന്ന് വിട്ട് വിട്ട് ആവുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച സേമിയയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ഞാനിടുന്ന കുറച്ച് കാഷ്യൂ നട്ട്സ് റോസ്റ്റ് ചെയ്തതാണ്. അതിങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഈ ബാറ്ററിൽ ഇട്ട് കൊടുക്കുന്ന, എന്നാൽ നമുക്ക് കായ്പോള കഴിക്കുന്ന ടൈമിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടും. അത് നമുക്ക് ഇഷ്ടമാണ്. ഇനി നമുക്ക് കായ്പോള ഉണ്ടാക്കുന്ന പാത്രം ഫ്ലെയിം ഓണാക്കിയിട്ട് വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ബനാന ഫ്രൈ ചെയ്ത ഓയിലില്ലേ, ആ ഓയിൽ തന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ആവുന്ന ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് പറ്റപ്പിടിക്കാൻ ചാൻസ് ഇല്ല. എന്നാലും ആ ഒരു ഗീൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടും ആ ഒരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ടും മാത്രം ഞാൻ കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്തേന്.
അത് നല്ലിട്ട് സ്പ്രെഡാക്കിയിട്ട് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് കുക്ക് ചെയ്യുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാം. കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഞാനിതാ കാഷ്യൂ നട്ട്സ് മേലിൽ വെച്ചിന്. അത് ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ ഞാനിതാ ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഓപ്പൺ ആക്കുന്നത്. അങ്ങനെ നമ്മൾ സേമിയ കായ്പുള്ള കുക്കായിന് ഒരു നൈഫ് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ ആ നല്ല ക്ലീനായിട്ട് വന്നതാണെങ്കിൽ റെഡിയായി എന്നാണ്. കണ്ടില്ലേ നല്ല സോഫ്റ്റായിട്ടാണുള്ളത്. നമ്മൾ പാലോ പാൽപ്പൊടിയോ ഇങ്ങനെ യൂസ് ചെയ്താൽ നല്ല സോഫ്റ്റാവും. കുട്ടികൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ ലെയ്യുൻ്റെ ഫേവറേറ്റ് സ്നാക്കാണ് കായ്പോള. എപ്പോൾ ചോദിച്ചാലുള്ളൂ ഫസ്റ്റ് പറയുക കായ്പോളാണ്. ഞാനിപ്പോൾ ഇതിൽ സേമിയയും കൂടി ഇട്ടിനുള്ളൂ. അധികാളും കായ്പോള പ്ലെയിൻ ആയിട്ടല്ല ഉണ്ടാക്കാൻ. ഇനി നിങ്ങൾ ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ച് സേമിയ കൂടി ഇട്ടോക്ക്. ഒരു വെറൈറ്റി അല്ലേ, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടമായിന. You like it? Say bye, see you. Bye, see you. Bye. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.